മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ മനുഷ്യരെ പോലും കൊല്ലുന്ന പക്ഷികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മനുഷ്യരെ വേട്ടയാടുന്ന പക്ഷികളും ഈ ഭൂമിയിലുണ്ടോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഭൂമിയിലെ ഏറ്റവും അപകടകാരികളായ ചില പക്ഷികളെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. കസോവരി. ലോകത്ത് ഏറ്റവും അധികം മനുഷ്യരെ ആക്രമിച്ചിട്ടുള്ള പക്ഷിയാണ് കസോവരി എന്ന ഈ പക്ഷികൾ. ഒട്ടകപ്പക്ഷിയുമായി സാമ്യതയുള്ള ഈ പക്ഷികൾ വലിപ്പത്തിൽ 2ാം സ്ഥാനത്തുള്ള പക്ഷി കൂടിയാണ്. ക്യൂൻസ്ലാൻഡ്, ഓസ്ട്രേലിയ, പപ്പുവ ന്യൂഗിനിയ എന്നീ രാജ്യങ്ങളിലാണ് സാധാരണയായി ഇവയെ കണ്ടുവരുന്നത്. കറുത്ത കട്ടി കൂടിയ തൂവലുകൾ ശരീരമാകെയുള്ള ഈ പക്ഷിക്ക് അല്പദൂരം പോലും പറക്കാനാവില്ല എന്നതാണ് സത്യം. എമു പക്ഷികളോടും ഏറെ സാമ്യതയുള്ളവയാണ് കസോവരി പക്ഷികൾ. തല ഉയർത്തിപ്പിടിച്ചാൽ 6 അടി വരെ ഉയരവും 60 കിലോയിലധികം ഭാരവുമുള്ള ഈ പക്ഷികളെ ലോകത്തെ ഏറ്റവും അപകടകാരികളായ പക്ഷികളിലൊന്നായാണ് കണക്കാക്കുന്നത്. ഇവയുടെ കൂർത്ത കാൽനഖങ്ങൾ ശത്രുവിന് മേൽ കുത്തിയിറക്കുകയാണ് ഇവ ചെയ്യുക. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ഇവയ്ക്ക് ഓടാൻ സാധിക്കുന്നതിനാൽ സാധാരണ മനുഷ്യർക്ക് ഇവയുടെ ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വനത്തിൽ സ്വതന്ത്രമായി വളരുന്ന കസോവരികൾക്ക് അവരുടെ അധീന പ്രദേശങ്ങളിൽ മറ്റുള്ളവർ കടന്നു കയറുന്നത് ഇഷ്ടമല്ല. കടന്നു കയറുന്ന മനുഷ്യനോ മറ്റോ മൃഗങ്ങളോ കൂടുതൽ അടുത്തേക്ക് വരരുത് എന്ന് മുന്നറിയിപ്പ് തരാനായി ഈ പക്ഷികൾ മുഴങ്ങുന്ന പ്രത്യേകതരം മൂളൽ ശബ്ദമുണ്ടാക്കും. ഈ മുന്നറിയിപ്പ് അവഗണിച്ചോ തിരിച്ചറിയാനാകാതെയോ മുന്നോട്ട് ചെല്ലുന്നവരെ കസോവരികൾ ആക്രമിക്കുകയും ചെയ്യും. പ്രധാനമായും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുമ്പോഴാണ് ഇവ ആക്രമണകാരികളാവുന്നത്. അപകടകാരിയാണെങ്കിലും മനുഷ്യനോട് നന്നായി ഇണങ്ങുന്ന ഇവയെ വീടുകളിൽ വളർത്തുന്നതിന് അമേരിക്കയിൽ പ്രത്യേക ലൈസൻസ് വരെ ആവശ്യമാണ്. ദ ക്രൗൺഡ് ഈഗിൾ. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഈ പരുന്ത് ആകാശത്തിലെ പുള്ളിപ്പുലി എന്നാണ് അറിയപ്പെടുന്നത്. ഇവയുടെ തലയിൽ കാണുന്ന കിരീടം പോലെയുള്ള തൂവലുകൾ കാരണമാണ് ഇവയ്ക്ക് ക്രൗൺഡ് ഈഗിൾ എന്ന പേര് വന്നത്. ആകാശത്തിലെ രാജാവെന്നും വിശേഷിപ്പിക്കാറുള്ള ഈ പക്ഷികൾ ഏറെ അപകടകാരികളാണ്. ഇവയേക്കാൾ 6 മടങ്ങ് ഭാരമുള്ള ജീവികളെ വരെ ഈ പരുന്തുകൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ചെറിയ ജീവികൾ മുതൽ ആടുകളെയും മാനുകളെയും വരെ ഈ പരുന്തുകൾ എടുത്തു കൊണ്ടുപോകാറുണ്ട്. കൂടാതെ കുരങ്ങന്മാരെയും ഇവകൾ കൊന്നു തിന്നാറുണ്ടത്രേ. ഇവയുടെ കൂട്ടിൽ നിന്നും പണ്ടൊരു കുട്ടിയുടെ തലയോട്ടി ലഭിച്ചതായും പറയപ്പെടുന്നുണ്ട്. എങ്കിലും അബദ്ധത്തിലോ മറ്റോ ആയിരിക്കണം ഈ പക്ഷികൾ കുട്ടികളെ ഇരയായി തെറ്റിദ്ധരിക്കുന്നതെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിശദീകരണം. കൂടാതെ മനുഷ്യനെ വേട്ടയാടുന്നതിന് വ്യക്തമായ തെളിവുകളുമില്ല എന്നതും മറ്റൊരു സത്യമാണ്. ഏതായാലും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്ന ഈ പരുന്തുകൾ ആഫ്രിക്കക്കാർക്ക് ഒരു പേടി സ്വപ്നം തന്നെയാണ്. ബേർഡഡ് വൾച്ചർ. കഴുകന്മാരുടെ ഇനത്തിൽപ്പെട്ട ഈ പക്ഷിക്ക് ലാമർഗിയർ എന്നും പേരുണ്ട്. ഇവയാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പം കൂടിയതുമായ വൾച്ചറുകൾ. 9 അടിയോളമാണ് ഇവയുടെ ചിറകുകൾ തമ്മിലുള്ള അകലം. 8 കിലോഗ്രാമോളം ഭാരവും ഈ ഭീമൻ പക്ഷികൾക്കുണ്ട്. ചത്ത ജീവികളുടെ മാംസമാണ് ഈ കഴുകന്മാരുടെ പ്രധാന ആഹാരം. അതിൽ കൂടുതലും ജീവികളുടെ എല്ലുകളാണ് ഇവർ ഭക്ഷണമാക്കാറുള്ളത്. കൂടാതെ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിൽ ഇവ കൂടുതൽ ആക്രമണകാരികളായിരിക്കും. 250 അടിയോളം ഉയരത്തിൽ നിന്ന് എല്ലുകൾ താഴേക്കിട്ട് പൊട്ടിച്ച് അതിനുള്ളിലെ മജ്ജ ഇവർ ഭക്ഷിക്കാറുണ്ട്. കൂടാതെ ആമകളെയും മറ്റു ജീവികളെയും ഒക്കെ പിടിച്ച് ഉയരത്തിൽ നിന്ന് താഴേക്കിട്ട് കൊന്ന ശേഷം ഭക്ഷണമാക്കുന്ന രീതിയും ഇവർ പിന്തുടരാറുണ്ട്. പെരഗ്രീൻ ഫാൽക്കൺ. ലോകത്തിൽ ഏറ്റവും വേഗതയിൽ പറക്കുന്ന പക്ഷികളാണ് ഈ പെരഗ്രീൻ ഫാൽക്കണുകൾ. പക്ഷികളുടെ കാര്യം മാറ്റി നിർത്തിയാൽ ഡൈവ് ചെയ്യുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ജീവികളാണ് ഇക്കൂട്ടർ. 320 km/h സ്പീഡിൽ വരെയാണ് ഈ പക്ഷികൾ പറക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വേട്ടയാടുമ്പോൾ ഇവയുടെ ഇരകൾ രക്ഷപ്പെടുന്നത് വളരെ അപൂർവമാണ്. ഈ വേഗതയിലുള്ള ആക്രമണം തന്നെയാണ് ഈ പക്ഷികളെ അപകടകാരികളാക്കുന്നതും. പ്രാവുകളാണ് ഇവയുടെ പ്രധാന ഇരകളെന്ന് പറയുന്നത്. പിറ്റോഹൂയി. പിറ്റോഹൂയി എന്ന ഈ പക്ഷിയെ കണ്ടാൽ നമ്മൾ ആരും വിചാരിക്കില്ല ഈ പക്ഷി ലോകത്തിലെ അപകടം പിടിച്ച ഒരു പക്ഷിയാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഭൂമിയിലെ വിഷമുള്ള ഒരേയൊരു പക്ഷിവർഗമാണ് പിറ്റോഹൂയി എന്ന ഈ പക്ഷികൾ. ന്യൂഗുനി എന്ന മഴക്കാടുകളിലാണ് ഈ പക്ഷികളെ കണ്ടുവരുന്നത്. കാണാൻ നല്ല ഭംഗിയും നല്ല രീതിയിൽ ശബ്ദവും ഉണ്ടാക്കുന്ന ഈ പക്ഷിയിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ഇവിടെയുള്ളവർ മാറി നിന്നിരുന്നത്രേ. ഇവയുടെ ചിറകുകളിലാണ് ന്യൂറോടോക്സിക് ആൽക്കലോയിഡ് എന്ന വിഷമുള്ളത്. ഡാർട്ട് ഫ്രോഗ് എന്ന വിഷത്തവളയിൽ കാണുന്ന അതേ തരം വിഷമാണ് ഇവയിലും കണ്ടുവരുന്നത്. ഈ വിഷം അമിതമായി നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ തളർവാദം മുതൽ മരണം വരെ ഇത് കാരണമായി സംഭവിക്കാം. എന്നാൽ ഈ വിഷം ഇവയിൽ പ്രകൃതിദത്തമായി ഉണ്ടാകുന്നതല്ല. ഒരുതരം വണ്ടിനെ അമിതമായി കഴിക്കുന്നത് മൂലമാണ് ഈ വിഷം ഇവരിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിശദീകരണം. ഏതായാലും ഇക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അപകടകരമായി തോന്നിയ പക്ഷി ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.